പടി തുടങ്ങി. സീരിയസ് ആയിട്ട് എന്ത് വെള്ളം എടുത്തു ശരിക്കും ആണോ നീ ഇത്ര പെട്ടെന്ന് വെള്ളം കുടി വെള്ളം കുടിക്കാൻ പറ്റുന്നില്ലേ? പ്രശ്നമോ റാങ്കൊന്നും അല്ലല്ലോ അല്ലേ? നീയേ കുറച്ച് ഐസ്ക്രീം എടുത്തു. എന്താ കാര്യം? എന്താ സംഭവം പ്രശ്നമൊന്നും തോന്നുന്നു കേട്ടോ. സത്യം പറ, ഐസ്ക്രീം കഴിക്കാനുള്ള അല്ലേ? വെള്ളം കുടി ചലഞ്ച് പണിപാളി കേട്ടോ. ഓ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ ആണോ? എന്താ എരിവാണോ അതോ ഇക്ലോയിഡാണോ?